ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ഒരു ഈവനിങ് സ്നാക്കാണ്. അപ്പോൾ പെട്ടെന്ന് വീട്ടിലുള്ള കുറഞ്ഞ ചേരുവകൾ വെച്ചിട്ട് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പിയാണ് ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ചായ തിളയ്ക്കുന്ന സമയം കൊണ്ട് നമുക്ക് കടി റെഡിയാക്കാം എന്നൊക്കെ പറയില്ലേ, ആ ഒരു സമയം നമുക്ക് ആവശ്യമുള്ളൂ. ഒരു ചായക്ക് വെള്ളം വെച്ച് തിളച്ച് വരുന്ന സമയം കൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ സ്നാക്ക് റെഡിയാക്കി എടുക്കാം. അപ്പോൾ നമുക്ക് സമയം കളയാതെ വേഗം തന്നെ വീട്ടിലോട്ട് പോകാം. അപ്പോൾ അതിനായിട്ട് ഞാൻ 2 മീഡിയം സൈസുള്ള നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. ആ നേന്ത്രപ്പഴം തൊലി കളഞ്ഞിട്ട് നമുക്ക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് വെക്കാം. എന്നിട്ട് മിക്സിയിൽ ജാറിലിട്ടൊന്ന് അടിച്ചെടുക്കണം. അതിനായിട്ടാണ് ഞാനിങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ആദ്യം മിക്സിൻ്റെ ജാറെടുത്ത് അതിലേക്ക് ഈ പഴത്തിൻ്റെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുക. ഇനി സ്നാക്സിന് അല്പം മധുരം കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ 1/2 കപ്പ് പഞ്ചസാര ചേർത്തി കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ മെഷറിംഗ് കപ്പൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു 6 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്തി കൊടുത്താൽ മതിയാവും. ഇനി നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് പഞ്ചസാരയുടെ അളവിൽ മാറ്റമൊക്കെ വരുത്താം, കൂട്ടുകയൊക്കെ കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഇനി ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് നമുക്ക് ഒരു 4-5 ഏലക്കായ് ഞാൻ ചേർത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ ഏലക്കായ് ഇങ്ങനെ അരയ്ക്കുന്ന സമയത്ത് ചേർത്തി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അരിഞ്ഞ് കിട്ടും. ഇനി സ്നാക്സിന് നല്ലൊരു സോഫ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനൊരു മുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. അപ്പോൾ മുട്ട നിർബന്ധമില്ല, മുട്ട ഇല്ലാതെയും സ്നാക്സ് റെഡിയാക്കി എടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം, നല്ല ഫൈനായിട്ട് തന്നെ അരയണം. അപ്പോൾ ഞാൻ ഒട്ടും വെള്ളം ചേർക്കാതെയാണ് അരച്ചെടുക്കുന്നത്. അരച്ചു കൊടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കാനുള്ളത്, ഫസ്റ്റ് ഒന്ന് പൾസ് ചെയ്തിട്ട് വേണം അരയ്ക്കാൻ, എന്നിട്ടാണ് പിന്നെ ഫൈനായിട്ട് അരച്ചെടുക്കേണ്ടത്. ഇപ്പോൾ ഞാൻ പഴവും പഞ്ചസാരയും മുട്ടയൊക്കെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 കപ്പ് മൈദ ചേർത്തി കൊടുക്കാം. മൈദയിൽ പ്രത്യേക അളവൊന്നുമില്ല, ഞാനൊരു അളവ് നിങ്ങൾക്ക് മനസ്സിലാൻ വേണ്ടിയിട്ടാണ് ഒരു കപ്പ് അളവ് പറഞ്ഞിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും ഗ്ലാസ്സോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൽ അളന്നെടുത്താലും മതിയാകും. ഇനി അതിലേക്ക് ഒരു മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടി അല്പം ഉപ്പ് ചേർത്തി കൊടുക്കുന്നുണ്ട്. ഇനി മിക്സിയിൽ അരച്ച് കൊടുക്കുന്ന സമയത്ത് ഫസ്റ്റ് ഒന്ന് മെല്ലെ പൾസ് ചെയ്തിട്ട് വേണം അരയ്ക്കാൻ. ഒന്നായിട്ട് അങ്ങോട്ട് അരച്ചെടുക്കുമ്പോൾ സ്റ്റക്കായി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ആദ്യം സ്പൂൺ എന്തെങ്കിലും വെളിച്ചെണ്ണ ഇളക്കി കൊടുത്തതിന് ശേഷം ഒന്ന് മിക്സിയിട്ട് നന്നായിട്ട് അരച്ചെടുത്താൽ മതിയാവും. ഇപ്പോൾ ഞാൻ മൈദ ചേർത്തി കൊടുത്തിട്ട് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ ഒരു കപ്പ്, ഏകദേശം 1 കപ്പിൻ്റെ അടുത്ത് റവ ചേർത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ റവ ചേർത്തി കൊടുക്കുന്ന സമയത്ത് ഈ ബാറ്റർ ഒന്നും കൂടി കട്ടിയാകും. ഈ സമയത്ത് നമുക്ക് ആവശ്യത്തിന് കുറച്ച് വെള്ളം ചേർത്തി കൊടുക്കാം. ഒരു 1/4 കപ്പോളം വെള്ളം ചേർത്തി കൊടുത്താൽ നമുക്ക് സ്മൂത്തായിട്ടൊന്ന് അരഞ്ഞ് കിട്ടും. എന്നിട്ടും അറിയാൻ ബുദ്ധിമുട്ട് തോന്നുകയാണെങ്കിൽ കുറച്ചും കൂടി വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുക. പക്ഷേ ഒരുപാട് ലൂസായി പോകരുത്. അത്യാവശ്യം തിക്കായിട്ടുള്ള ഒരു ബാറ്ററാണ് നമുക്ക് ആവശ്യമുള്ളത്. ഇപ്പോൾ ഞാൻ റവ ചേർത്തി കൊടുത്ത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് നേരം അരയ്ക്കേണ്ട ആവശ്യമില്ല. ആ റവ ഈ ബാറ്ററിലോട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആവുന്ന രീതിയിൽ ഒന്ന് അരച്ചെടുത്താൽ മതിയാകും. അപ്പോൾ ഞാൻ അരച്ചെടുത്തപ്പോൾ ഈ ഒരു കട്ടിയിലാണ് വന്നിട്ടുള്ളത്. ഇത്രയും കട്ടി ആവശ്യമില്ല. നമുക്ക് കുറച്ചും കൂടി വെള്ളം ചേർത്തിട്ട് ഒന്ന് ഈ ബാറ്റർ ഒന്ന് ലൂസാക്കി എടുക്കുക. എന്നാൽ ഒരുപാട് ലൂസായി പോകാതെ ശ്രദ്ധിക്കണം കേട്ടോ. ഇപ്പോൾ ഞാൻ ഈ മാവിനൊക്കെ ഒരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. ആ മിക്സിയിൽ ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ചുഴറ്റി ഒഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു വെള്ളം തന്നെ മതിയാകും നമ്മുടെ ബാറ്റർ ഒന്ന് ലൂസായി കിട്ടാൻ. വെള്ളം കുറച്ച് കൂടിയാലും നമ്മൾ സ്നാക്സൊക്കെ റെഡിയായി കിട്ടും, പക്ഷേ ഒരുപാട് എണ്ണ കുടിക്കും. അതുകൊണ്ടാണ് വെള്ളം പാകത്തിന് ഒഴിക്കണം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ബാറ്ററി ഇതപ്പോൾ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഒരു പാത്രം സ്റ്റൗവിൽ വെച്ചിട്ട് അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഞാൻ ഒരു ചീനച്ചട്ടി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ വെളിച്ചെണ്ണയിൽ ചെയ്തെടുക്കുമ്പോൾ ഇങ്ങനത്തെ പഴംപൊരി ആയാലും ഇങ്ങനത്തെ നല്ല മധുരമുള്ള സ്നാക്സൊക്കെ റെഡിയാക്കുമ്പോൾ വെളിച്ചെണ്ണയിൽ ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ലൊരു ടേസ്റ്റും നല്ലൊരു മണമൊക്കെ ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടം അത് യൂസ് ചെയ്യുക. ഇപ്പോൾ നമ്മുടെ എണ്ണയൊക്കെ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മാവ് അതിലേക്ക് കുറേശ്ശെ ഒഴിച്ച് കൊടുത്ത് നന്നായി ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഞാനൊരു സ്പൂണാണ് എടുക്കുന്നത്. കുറച്ച് കട്ടിയുള്ള ബാറ്റർ ആയതുകൊണ്ട് സ്പൂണിൽ ചെയ്തെടുക്കുകയായിരിക്കും കൂടുതൽ സൗകര്യം. അപ്പോൾ ഇത് ഒഴിച്ച് കൊടുക്കുന്ന സമയത്ത് നന്നായിട്ട് ചൂടുണ്ടാവണം എണ്ണ. എന്നാൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് ഫ്ലെയിം കുറച്ച് വെക്കുക. ഒരുപാട് ഫ്ലെയിം കൂടിപ്പോയാൽ, ഹീറ്റ് കൂടിപ്പോയാൽ ഇത് പെട്ടെന്ന് കരിയെ, ഉൾഭാഗം അത്ര വെന്ത് കിട്ടാതെ വരികയും ചെയ്യും. അപ്പോൾ ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാൻ. പക്ഷേ ഒഴിക്കുന്ന സമയത്ത് അത്യാവശ്യം ചൂട് വേണം കേട്ടോ. ഇത് ഞാൻ ആദ്യം ഒന്ന് മാത്രം ഒഴിച്ച് കൊടുത്തിട്ട് സ്നാക്കിന് ആവശ്യത്തിന് സോഫ്റ്റും മധുരമൊക്കെ ഉണ്ടോയെന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി ഒന്ന് മാത്രം ഒഴിച്ച് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഒക്കെ കറക്റ്റായിട്ടുണ്ടായിരുന്നു. നല്ല വിചാരിച്ച അതേ സോഫ്റ്റും നല്ല മധുരമൊക്കെ കിട്ടിയിട്ടുണ്ട്, നല്ല ടേസ്റ്റും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതേ മാവ് തന്നെ ഇനി കുറച്ച് നിറയെ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് പെട്ടെന്ന് ഫ്രൈ ചെയ്തെടുക്കാം. പിന്നെ ഈ സ്നാക്കിന് പ്രത്യേക ഷേപ്പൊന്നുമില്ല കേട്ടോ. നമ്മൾ ഏത് രീതിയിലാണോ ഒഴിച്ചു കൊടുക്കുന്നത് ആ ഷേപ്പാണ് നമ്മുടെ സ്നാക്കിന് കിട്ടുക. നമ്മൾ കുറച്ച് നീളത്തിൽ ഒഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഉന്നക്കായൻ്റെ ഒക്കെ ഷേപ്പിൽ കിട്ടും. അതല്ല ഒഴിച്ച് സാധാരണ നെയ്യപ്പത്തിനൊക്കെ ഒഴിക്കുന്ന രീതിയിൽ ഒഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല റൗണ്ട് ഷേപ്പിലും ചെയ്തെടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ സ്നാക്സ് റെഡിയാക്കാനായിട്ട്. വളരെ സിമ്പിളാണ്, കുറഞ്ഞ സമയം കൊണ്ട് നമുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ വൈകുന്നേരങ്ങളിലൊക്കെ നമുക്ക് ഒരു സൈഡിൽ ഒരു സ്റ്റൗവിൽ ചായക്ക് വെള്ളം വെച്ച് ഒരു സ്റ്റൗവിൽ നമ്മൾ ഫ്രൈ ചെയ്യാനുള്ള എണ്ണയും വെച്ചിട്ട് ആ സമയം കൊണ്ട് തന്നെ നമുക്ക് ഇതിനാവശ്യമുള്ള ഈ ബാറ്റർ റെഡിയാക്കി എടുക്കുക. എന്നിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ചായ തിളയ്ക്കുന്ന സമയം കൊണ്ട് തന്നെ നമ്മുടെ ഈ സ്നാക്സ് റെഡിയായി കിട്ടും.
അപ്പോൾ വൈകുന്നേരങ്ങളിൽ കുട്ടികൾ സ്കൂൾ വിട്ട് വരുന്ന സമയത്തൊക്കെ ഇതുപോലെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അവർക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങളും ട്രൈ ചെയ്യണം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം മറക്കരുത്. പിന്നെ നിങ്ങളുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അല്ലെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടാതെ അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനാബിൾ ചെയ്താൽ ഞാൻ അപ്പോൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസുകളൊക്കെ നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. പുതിയ പുതിയ വീഡിയോകളുമായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. താങ്ക്സ് ഫോർ വാച്ചിങ്.